ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബിറ്റൂസ് കിച്ചൻ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് ഇഞ്ചി ഇതുപോലെ ചെറുതായി കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ഈ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കൊരു 3 വറ്റൽമുളകും അതിനൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിവിടെ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലപോലെ വഴന്നു വരുന്ന സമയത്ത് ഒരു 2 പച്ചമുളക് അരിഞ്ഞതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് ഈ ഇഞ്ചി നല്ല മുരിഞ്ഞ് ക്രിസ്പിയായി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഈ പൊടികളെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർക്കണം. ഞാനൊരു 2 കപ്പ് പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ വെള്ളം കുറച്ച് വറ്റി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടിച്ച് വെച്ച ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും വെള്ളമൊക്കെ നന്നായി വറ്റി ഇത് നല്ലപോലെ കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്നും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye bye.